M46 മീഡിയയിലൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കേരളത്തിൽ വീണ്ടും ഒരു പ്രളയം എത്തിയിരിക്കുകയാണ്. ചില സ്ഥലങ്ങളിലൊക്കെ വളരെ ഭയാനകമായിട്ടുള്ള രീതിയിലാണ് പ്രളയം ഉണ്ടായിട്ടുള്ളത്. പല വീടുകളും വെള്ളത്തിനടിയിലാണ് എന്നുള്ളത്. എല്ലാവർക്കും അവരവരുടെ മൊബൈലില് ചാർജ് ഇല്ലാതെ ഓഫായിട്ടുള്ള മിക്ക ആളുകളും ഉണ്ടാകും. അങ്ങനെയുള്ളവർക്ക് ചെറിയൊരു ഉപകാരമായിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോയുമായിട്ട് വന്നിട്ടുള്ളത്. നമുക്ക് നമ്മുടെ ഈ ഒരു ബാറ്ററി വെച്ച് എങ്ങനെ നമുക്കൊരു ചാർജർ ഉണ്ടാക്കാം എന്നുള്ളതാണ് ഞാൻ കാണിച്ചു തരുന്നത്. അത്യാവശ്യ ഘട്ടത്തിൽ നിങ്ങൾക്ക് ഉപകരിക്കുന്ന രീതിയിലുള്ള ഒരു ടിപ്പാണിത്. അപ്പോൾ നിങ്ങളെല്ലാവരും ചെയ്യുക. ഇതുപോലെ 1.5 വോൾട്ടിൻ്റെ ബാറ്ററി എടുത്ത് ഇതുപോലെ പോസിറ്റീവ് ഭാഗം നെഗറ്റീവ് ഭാഗവും നോക്കിയിട്ട് പോസിറ്റീവ് ഭാഗം ഇതിൻ്റെ നെഗറ്റീവ് ഭാഗത്തേക്കും അതേപോലെ തന്നെ ഇതിൻ്റെ നെഗറ്റീവ് ഭാഗത്തേക്കും, പോസിറ്റീവ് ഭാഗം മുകളിലേക്ക് വരുന്ന രീതിയിൽ അതുപോലെ തന്നെ നെഗറ്റീവ് ഭാഗം താഴത്തേക്ക് വരുന്ന രീതിയിൽ ഒട്ടിച്ചു പിടിപ്പിക്കുക. ഒട്ടിക്കുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ ഇത് പ്രസ്സായി നിൽക്കണം. അതിൻ്റെതായ രീതിയിൽ തന്നെ നിങ്ങൾ ഒട്ടിച്ചെടുക്കുക. നമ്മളെല്ലാവരും മൊബൈൽ, ഇപ്പോൾ എൻ്റെ മൊബൈൽ തന്നെ ചാർജ് ഇല്ല. ചാർജ് ഏകദേശം 12% മാത്രമേ ചാർജ് ഉള്ളൂ. ഇപ്പോൾ 3 ദിവസമായിട്ട് ഞങ്ങളുടെ നാട്ടിലും കറണ്ട് ഇല്ല. അപ്പോൾ എല്ലാവരുടെയും, എൻ്റേത് മാത്രമല്ല, എല്ലാവരുടെയും മൊബൈൽ ഓഫായ ഒരു സ്ഥിതിഗതിയിലേക്കാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ചെറിയൊരു ടിപ്പ് എന്നുള്ള രീതിയിലാണ് ഞാൻ നിങ്ങൾക്ക് ഇത് പരിചയപ്പെടുത്തി തരുന്നത്. ഇതുപോലെ ഒട്ടിച്ചെടുക്കുക. അതിനുശേഷം നമുക്കൊരു OTG കേബിൾ എടുത്ത് നടുകെ മുറിച്ചെടുക്കണം. അപ്പോൾ ഇതിൻ്റെ മുകളിലുള്ള ഈ ഇൻസുലേഷൻ നമുക്ക് ഇതുപോലെ മുറിച്ച് കളയാം. ഇതിലിപ്പോൾ 4 വയറുകളാണുള്ളത്. നമുക്ക് ഈ 2 വയറുകളും ഒഴിവാക്കാം. ഈ ബ്ലാക്കും അതുപോലെ തന്നെ റെഡും വയറ് മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. അപ്പോൾ ഇത് രണ്ടും കൂടി മുറിച്ച് കളയാം. നമുക്ക് ഈ 2 വയറുകളെ ആവശ്യമുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഭാഗം പോസിറ്റീവ് ഭാഗം ഇതിലേക്കും പോസിറ്റീവ് ഭാഗത്തേക്കും നെഗറ്റീവ് ഭാഗം ഇതിലേക്കും കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് താൽക്കാലികത്തേക്ക് നമുക്ക് പിന്നെ ചാർജർ, അതായത് ഒരു പവർ ബാങ്ക് എന്നുള്ള രീതിയിൽ നമുക്കൊരു ചാർജർ ഉണ്ടാക്കാം. ഇതുപോലെ ഇത് ഒട്ടിച്ചു വെക്കണം. പിന്നെ ആദ്യം ചെറിയൊരു 2 പീസ് ഇൻസുലേഷൻ മുറിച്ചെടുക്കാം. ഇത് വർക്ക് ചെയ്തതും നിങ്ങൾ കണ്ടു കാണും. അപ്പോൾ നമുക്ക് ഇതിന്റെ പ്രവർത്തനം എങ്ങനെയാണെന്ന് നോക്കാം. നിങ്ങൾക്ക് കാണാൻ പറ്റും ഇത് നെഗറ്റീവ് ഭാഗം, ഈ ഒരു ഭാഗം പോസിറ്റീവ് ഭാഗമാണ്. അപ്പോൾ നമുക്ക് പോസിറ്റീവ് ഭാഗം ഇതിലേക്കും ഈ റെഡ് വയറും അതുപോലെ തന്നെ നെഗറ്റീവ് ഭാഗം ഇതിലേക്കും ശ്രദ്ധിക്കാവുന്നതാണ്. ഓക്കെ, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.